ഫ്രണ്ട്സ് ഇന്ന് ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കാം ഫ്രണ്ട്സ്. ഫസ്റ്റ് ബൂസ്റ്റിൻ്റെ ഇങ്ങനത്തെ ഒരു പാത്രം വെക്കാം. ബൂസ്റ്റ് പൊടി നിങ്ങൾ കണ്ടോ? ഇതൊന്ന് നമ്മളൊന്ന് ബൂസ്റ്റ് പൊടി ഒന്ന് മനസ്സിലാക്കാം. ബൂസ്റ്റ് പൊടി ഗ്ലാസ്സിക്കാക്കാം. ഈ ഗ്ലാസ് അതാ ഇങ്ങനെ തന്നെ ഒരു ഗ്ലാസ് മതി. ഒരു രണ്ട് ഗ്ലാസ് എങ്കിൽ രണ്ടല്ല, ഒരു കുറച്ചും കൂടി ഇടാം. 3 ഗ്ലാസ് എന്നിട്ട് ഞാൻ ഇപ്പോൾ വരാം. എന്നിട്ട് നമ്മൾ കുറച്ച് നമുക്കൊരു 3 പാത്രം 3 സ്പൂൺ ഇടാം പഞ്ചസാര. നമ്മൾ അങ്ങനെ ഇടാം. ഇതാണ് ഈ സ്പൂണ് മതി. ഈ സ്പൂണ് ഇതൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതേപോലെ കുറച്ചൊന്ന് ബൂസ്റ്റ് ഒഴിക്കാം. വീണ്ടും കുറച്ച് മതി. ഇത്ര മതി. ഇത്ര ഒഴിച്ചില്ല. ഒരു 2 സ്പൂണ് ഒഴിച്ചിട്ടുള്ളൂ. 2 സ്പൂണ് കുറച്ചുകൂടി ഒഴിച്ച് ഇത് സാരില്ല. ഇനി നമ്മൾ ഒന്ന് വെള്ളം എടുക്കാം. അപ്പൊ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾക്കൊന്ന് ഈ ഗ്ലാസ് കണ്ടോ? ഈ ഗ്ലാസ്സിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഈ ഗ്ലാസ് അതാ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. വീണ്ടും കുറച്ച് ഒഴിച്ച് കൊടുക്കുക ഈ ഗ്ലാസ്ക്ക്. ഇനി നമുക്കൊന്ന് അപ്ഡേറ്റ് പുളിയല്ലേ, നമുക്കൊന്ന് അലക്കി കൊടുക്കാം. ഒരു ഇതാക്കി കൊടുക്കാം. ഷുഗറും പഞ്ചസാര അലക്കി കൊടുക്കാം. ഗൈസ്, ഇപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇപ്പം തന്നെ വരുന്നത് കേട്ടോ. അല്ല ഒരു ആസത്തിനൊക്കെ ഒരു ഇതിന് വെറുതെ പറഞ്ഞിട്ടുള്ളൂ. ഒരു വെറുതെ എനിക്കറിയില്ല ഗൈസ്. ഫ്രണ്ട്ലൈങ് ഇതൊക്കെ ചെയ്യണം. നമ്മൾ വീണ്ടും സൂര്യത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമ്മൾക്കൊന്ന് തിന്ന അല്ലാത്തത് കുടിക്കാം. ഇഷ്ടണ്ടാ? നമുക്ക് കുടിക്കാം. നോക്കൂ, ഇപ്പം കുറച്ചൊക്കെ ബ്ലഡ് മാതിരി ആയില്ല. എനിക്ക് എൻ്റെ തോന്നുന്ന ബ്ലഡ് അല്ലേ. ഫസ്റ്റ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉഷാറ്. നമുക്ക് വീട്ടിൽ ചാമ ടേസ്റ്റ്. ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അടുക്കലുണ്ടാ.